പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2023 ഓഗസ്റ്റ് മാസം 13 ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചു. കർത്താവിന് കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തോത്രം പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. നമ്മുടെ യാത്രകളിൽ കൂടെ ഇരുന്നതിനായിട്ട് സ്തോത്രം ചെയ്യാം. അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യാം. രോഗദുഃഖങ്ങളിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യാം. നമ്മുടെ ആവശ്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ കൂടെ ഇരുന്നതിന് നമുക്ക് സ്തോത്രം ചെയ്യാം. കരങ്ങളെ ഉയർത്തി പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ രാത്രി നമുക്ക് നല്ല ഉറക്കം തന്നതിന് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് സഹായിച്ചില്ലേ? ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ ഉണർത്തിയത് കർത്താവിൻ്റെ കൃപ. ഞാൻ എഴുന്നേറ്റത് ദൈവകൃപയാണെന്നുള്ള ബോധ്യമുള്ളവർ കരങ്ങളെ ഉയർത്തി ഒന്നുകൂടെ സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം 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 സ്തോത്രം. ഈ പകൽക്കാലം നമ്മളെ ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുന്ന കർത്താവിന് അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ച്, രോഗങ്ങളിൽ നിന്ന് വിടുവിച്ച്, ആവശ്യങ്ങളിൽ കൂട്ടായിട്ടിരുന്ന് കൈപിടിച്ച് നടത്തുന്ന കർത്താവിൻ്റെ വൻ കൃപയ്ക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം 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 സ്തോത്രം. ഈ പകൽക്കാലം ജയോത്സവമായി നടത്തുന്ന കർത്താവിന് സ്തോത്രം ചെയ്യാം. അപ്പം ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. സങ്കീർത്തനക്കാരൻ 18-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അതിൻ്റെ ആരംഭവാക്യം പറയുന്നത്, എൻ്റെ ബലമായ യഹോവയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും എൻ്റെ ശരണവുമാകുന്നു. എൻ്റെ പാറയും എൻ്റെ പരിചയം എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കുകയും എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യും. ആമേൻ. അതിൻ്റെ 49-ാമത്തെ വാക്യം പറയുന്നത്, അതുകൊണ്ട് യഹോവയെ ഞാൻ ജാതികളുടെ മധ്യ അങ്ങേക്ക് സ്തോത്രം ചെയ്യും, അങ്ങയുടെ നാമത്തെ ഞാൻ കീർത്തിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങയുടെ അടുക്കിലേക്ക് അടുത്തു വരുന്നു. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചല്ലോ സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നല്ലോ സ്തോത്രം. ആരോഗ്യത്തോടെ ഉണർത്തിയല്ലോ സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിൻ്റെ കൃപയ്ക്ക് നന്ദി പറയുന്നു. അപ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്കായിട്ടും പ്രാർത്ഥിക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങൾ അങ്ങയുടെ കൃപ കൂടെ ഇരിക്കുന്നതിന് സ്തോത്രം. രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൈശാചിക ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ദൈവത്തിൻ്റെ പ്രവൃത്തി തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വെളിപ്പെടട്ടെ. ഇന്ന് കർത്താവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങൾക്കായിട്ട് സ്തോത്രം. ദൈവിക പ്രവൃത്തികൾക്കായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് കണ്ണിനകത്ത് അസ്വസ്ഥത അനുഭവിക്കുന്നവർ ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കണ്ണിൻ്റെ അകത്തുള്ള ബുദ്ധിമുട്ടുകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആമേൻ. പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും സ്വസ്ഥതയും കണ്ണിനകത്ത് വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കാൽമുട്ടുകൾക്ക് വേദനയാൽ ഭാരപ്പെട്ടിരിക്കുന്നവർ, നടക്കുവാൻ കഴിയാതെ, ജോലിക്ക് പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാകട്ടെ. കാൽമുട്ടുകൾ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യം കാൽമുട്ടുകളുടെ മേൽ വെളിപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, ഷോൾഡർ സംബന്ധമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു ഇന്ന് പകൽക്കാലം കർത്താവ് അവരെ സൗഖ്യമാക്കണമേ. അത്ഭുതകരമായ വിടുതലായിരിക്കുന്നതിന് സ്തോത്രം. ആമേൻ. അതുപോലെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ആയിട്ട് ആമേൻ ശാരീരികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവർ ഇന്ന് പ്രഭാതത്തിൽ നസ്രയനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. പൂർണ്ണ ആരോഗ്യം പ്രാപിക്കട്ടെ. പൂർണ്ണ സ്വസ്ഥത പ്രാപിക്കട്ടെ. ഡോക്ടർമാരുടെ വിധികൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രഭാതം ഞങ്ങൾ മാറ്റിയെഴുതുന്നു. ഡോക്ടർമാരുടെ വിധികളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഇന്ന് മാറ്റിയെഴുതുന്നു. ദൈവത്തിൻ്റെ മഹത്വം യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ മക്കളുടെ മേൽ വെളിപ്പെട്ടിരിക്കാൻ സ്തോത്രം. അതുപോലെ കർത്താവ് ഇന്ന് ലോകമെമ്പാടും നടക്കുന്ന സഭായോഗങ്ങളെ കർത്താവ് അനുഗ്രഹിക്കണം. അത് വലിയ മഹത്തരമായി തീരണം. വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമായി തീരണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടൽ ലോകത്തെമ്പാടും വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണം. ആത്മപകർച്ചയുണ്ടാകട്ടെ. ആത്മാവിൻ്റെ നിറവുണ്ടാകട്ടെ. വലിയ ദൈവപ്രവൃത്തി നടക്കുവാൻ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകല മഹത്വവും പുകഴ്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും വലിയ ദൈവിക സമാധാനവും സന്തോഷവും എല്ലാവരുടെയും ഉള്ളങ്ങളിൽ നിറഞ്ഞു കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കണം. ലോകത്തെമ്പാടും നടക്കുന്ന സഭായോഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തി ശക്തമായി ലോകവ്യാപകമായി വെളിപ്പെടുവാൻ, ദൈവദാസന്മാർ സംരക്ഷിക്കപ്പെടുവാൻ, ദൈവകൃപയിൽ അവരൊക്കെ സൂക്ഷിക്കപ്പെടുവാൻ ഇന്നത്തെ മീറ്റിംഗ് മുഖാന്തരം ഭൂമിയിൽ ഒരു വലിയ ഉണർവുണ്ടാകാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിച്ചാണ് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത് റോമാലേഖനം 6-ാം അധ്യായം
അതിൻ്റെ 13-ാമത്തെ വാക്യം. റോമാലേഖനം 6 എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു അധ്യായമാണ്. നിങ്ങൾക്ക് ഇന്ന് പകൽക്കാലം കുറേ പ്രാവശ്യം വായിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ നിർത്തി ഓരോ വാക്യം വീതം വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. ഇവിടെ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളുവിൻ. അപ്പം കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നു, നമ്മുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 11 മുതൽ നമ്മൾ വായിച്ചു വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ആവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. അപ്പോൾ ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ടു, യേശു ക്രിസ്തുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചു. ഇനി വേദപുസ്തകം പറയുക, ഇനി നമ്മൾ ജീവിക്കുന്നത് നമുക്കായിട്ടല്ല, നമ്മൾ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരെന്ന് നമ്മളെ തന്നെ നമ്മൾ എണ്ണണം. അപ്പം നമ്മളോട് തന്നെ പറയണം, നമ്മൾ നമുക്കായിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ ദൈവത്തിനായിട്ടാണ് ജീവിക്കുന്നത്. ആരോട് പറയണം? ഞാൻ എന്നോട് തന്നെ പറയണം. ഞാൻ എന്നെ അങ്ങനെ കാണണം, ഞാൻ എന്നെ അങ്ങനെ മനസ്സിലാക്കണം. ഞാൻ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ നിമിഷങ്ങളും, എൻ്റെ ആയുസിൻ്റെ ഓരോ ദിവസങ്ങളും, എൻ്റെ ഓരോ പ്രവൃത്തികളും ആർക്കായിട്ട് ചെയ്യണം? ദൈവത്തിന് തന്നെ എന്ന് ബോധ്യം പറഞ്ഞു. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ജീവിക്കുന്ന ക്രിസ്തു അത്രേ. അപ്പം ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടുവാൻ തുടങ്ങും. ആകയാൽ നിങ്ങളുടെ മർത്യ ശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാർ ഇനി വാഴരുത്. അപ്പം നമ്മൾ ഈ ശരീരത്തിൽ, ഇത് നമ്മുടെ കൂടാരമാണ്, ഈ കൂടാരത്തിൻ്റെതായ മോഹങ്ങളുണ്ട്, മ്ലേച്ഛമായ ആഗ്രഹങ്ങളുണ്ട്, അത്യാഗ്രഹങ്ങളുണ്ട്, അങ്ങനെ പല വിധത്തിൽ ദൈവഹിതമല്ലാത്ത ആഗ്രഹങ്ങൾ നമ്മുടെ ഈ ശരീരത്തിനുണ്ട്. പക്ഷെ അത് നമ്മളെ വാഴുവാൻ ഇനി അനുവദിക്കരുത്. യേശുവാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ മോഹങ്ങളല്ല കർത്താവ്. ആമേൻ. നമ്മളെ വാഴേണ്ടത് ക്രിസ്തുവാണ്, നമ്മളെ വാഴേണ്ടത് പരിശുദ്ധാത്മാവാണ്. അപ്പം നമ്മുടെ ശരീരങ്ങളെ വാഴേണ്ടത് കർത്താവാണ്, പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ശരീരത്തെ ഒരിക്കലും മോഹങ്ങളോ താല്പര്യങ്ങളോ വാഴുവാൻ അനുവദിക്കരുത്. അപ്പം നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പല മോഹങ്ങൾ, ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇങ്ങനെ പലതരത്തിലുള്ള മോഹങ്ങൾ. നമ്മുടെ കണ്ണിനൊരു ആഗ്രഹം, അതൊന്ന് കണ്ടാലോ, കൈക്കൊരാഗ്രഹം, ഇതൊന്ന് ചെയ്താലോ, അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പോയാലോ, ഇങ്ങനെ പലതരത്തിലുള്ള മോഹങ്ങൾ വരും. മോഹങ്ങൾ വരാതിരിക്കുക എന്ന് പറയുന്നത് പ്രയാസവും. പലതരത്തിലുള്ള മോഹങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത് കൊണ്ടുവരും. എന്നാൽ ഈ മോഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വാഴുവാൻ, അത് ഫലം കായ്ക്കുവാൻ നമ്മൾ അനുവദിക്കരുത്. നിങ്ങളുടെ അവയവങ്ങളെ, പരിശുദ്ധാത്മാവ് പറയുക, നിങ്ങളുടെ അവയവങ്ങളെ, അതായത് എൻ്റെയും നിങ്ങളുടെ അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കാതുകൾ, നമ്മുടെ മൂക്ക്, നമ്മുടെ നാവ്, നമ്മുടെ കൈകൾ, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. ഇത് പാപം ചെയ്യാൻ ഈ അവയവങ്ങളെ കൊടുക്കരുത്. ഇതാർക്കുള്ളതാ? ഇത് നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും സമർപ്പിച്ചു കൊള്ളുവിൻ. അപ്പം നമ്മുടെ അവയവങ്ങൾ ആർക്ക് സമർപ്പിക്കണം? കർത്താവിന് സമർപ്പിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ് ഞാനും നിങ്ങളും. ഇത് കള്ളം പറയുവാനുള്ള നാവല്ല, ഇത് അനാവശ്യമായത് കാണുവാനോ നോക്കുവാനോ ഉള്ള കണ്ണല്ല, അനാവശ്യമായത് ചിന്തിക്കുവാനുള്ള ബ്രെയിനല്ല, ദൈവഹിതമല്ലാത്തത് കേൾക്കുവാനുള്ള ചെവിയല്ല, ദൈവപ്രവൃത്തി അല്ലാത്തതൊന്നും ചെയ്യുവാൻ ഉപയോഗിക്കേണ്ട കൈയല്ല. ഈ അവയവങ്ങളെ ആരുടെ? ദൈവത്തിൻ്റെ അവയവങ്ങളാണ്, പരിശുദ്ധാത്മാവിൻ്റെ അവയവങ്ങളാണ്, ദൈവത്തിൻ്റെ ആത്മാവിന് ഉപയോഗിക്കുവാനുള്ള അവയവങ്ങളാണെന്നുള്ള വലിയ ബോധ്യം നമുക്ക്. നിങ്ങൾക്കറിയാമോ, ഒരു അനാവശ്യമായ പാട്ട് പാടുവാൻ പോലും നമുക്ക് ഈ നാവ് കൊണ്ട് അധികാരമില്ല. കാരണം ഇത് ആരുടെ നാവ? പരിശുദ്ധാത്മാവിൻ്റെ നാവ. ദൈവഹിതമല്ലാത്തടത്തേക്ക് നോക്കാനോ കാണാനോ ആസ്വദിക്കാനോ നമ്മുടെ കണ്ണുകളെ അനുവദിക്കരുത്. അത് കാരണം ഈ കണ്ണുകൾ ആരുടെയാ? ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കണ്ണുകളാണ്. കൈകൾ പരിശുദ്ധാത്മാവിൻ്റെ. അപ്പോൾ പരിശുദ്ധാത്മാവിന് ഉപയോഗിക്കുവാനുള്ള മന്ദിരമാക്കി ആയിരിക്കിയാൽ നമ്മളെ തന്നെ നമ്മളോട് തന്നെ പറയണം, ഇത് നിൻ്റെ അല്ല കർത്താവിൻ്റെ, നിൻ്റെ അല്ല കർത്താവിൻ്റെ, നിൻ്റെ അല്ല. നമ്മുടെ മറ്റൊരാൾ ഒരു കാര്യം ഉപയോഗിക്കുവാൻ തന്നാൽ നമ്മളത് അവർക്കിഷ്ടമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പാടുണ്ടോ? ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ഒരാൾ നമുക്കൊരു വാഹനം ഓടിക്കാൻ തന്നു തൽക്കാലത്തേക്ക്, ആ വാഹനം മറ്റേ ആളുടെ വാഹനമാണ്, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലെ നമ്മുടെ അവയവങ്ങൾ നമ്മുടേതല്ല, കർത്താവിൻ്റെ അവയവങ്ങളാണ്. കർത്താവിന് ഇഷ്ടമാകുന്ന വണ്ണം വേണം നമ്മുടെ അവയവങ്ങളെ ഉപയോഗിക്കാൻ. കേട്ടോ, കർത്താവ് നിങ്ങളെ ഈ വചനത്താൽ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. അവയവങ്ങളിലൂടെ വന്നുപോയ കുറവുകളെ ക്ഷമിക്കണം. എന്നിട്ട് ഇന്ന് പകൽക്കാലം ആ യാഗപീഠത്തിലേക്ക് കണ്ണുകളെ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, കർത്താവേ, ഈ കണ്ണുകൾ അനാവശ്യമായി നോക്കിയത് കണ്ട
കണ്ടത് ക്ഷമിക്കണം, ഇനി ഈ കണ്ണുകൾ അതിന് ഞാൻ കൊടുക്കത്തില്ല. നമ്മളൊരു തീരുമാനമെടുക്കണം. കൈകളുടെ മേലൊരു തീരുമാനമെടുക്കണം, നാവിൻ്റെ മേലൊരു തീരുമാനമെടുക്കണം, കാതുകളുടെ മേലൊരു തീരുമാനമെടുക്കണം. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേട്ട് നിങ്ങൾ ആമീൻ പറയുമ്പോൾ ഒരു തീരുമാനത്തോടെ എല്ലാ അവയവങ്ങളും യാഗപീഠത്തിൽ വെക്കുക, കർത്താവിന് പ്രയോജനമുള്ള അവയവങ്ങളാക്കി ആമേൻ കൊടുക്കുക. അസാധാരണമായ കാര്യങ്ങൾ കർത്താവ് നിങ്ങളിലൂടെ ചെയ്യും കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രവചിക്കും, നമ്മുടെ യൗവനക്കാർ ദർശനങ്ങളെ കാണും, നമ്മുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. വി ആർ ബ്ലസ്ഡ്, വി ആർ റിയലി ബ്ലസ്ഡ്, വി ആർ പെർമനൻ്റ്ലി ബ്ലസ്ഡ് ആൻഡ് ഹൈലി ഫേവർഡ്. ഗോഡ് ബ്ലസ് യു, ഗോഡ് ബ്ലസ് യു, ഗോഡ് ബ്ലസ് യു.